അസ്സലാമലൈക്കും. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഇപ്പോഴത്തെ ഏകദേശം ഒരു വർഷത്തോളമായിട്ടുള്ള എൻ്റെ പുതിയ ഹോബി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്നെപ്പോലത്തെ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് മാറ്റാവുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയാണ് ഞാൻ വളർത്തുന്നത്. ഇതിലിപ്പോൾ 7 ജോഡി ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പാരൻസായിട്ട് ഇപ്പോൾ നമുക്ക് 7 ജോഡിയാണുള്ളത്. അപ്പോൾ അവർക്ക് ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മളെ കയ്യിൽ 18 കുട്ടികളുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെതായിട്ട് 18 കുട്ടികളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ മാറ്റിയിട്ട് ഒരു കൂട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൂട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് പറന്ന് നടക്കാനൊക്കെയുള്ള ഫ്ലൈയിങ് കേജ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂടാണിത്. പിന്നെ എന്നെപ്പോലത്തെ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിതുവരെ വരുമാനം കിട്ടിയിട്ടൊന്നുമില്ല. ഞാൻ അധികം ആയിട്ടില്ലല്ലോ, സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം ആയിട്ടില്ലല്ലോ, ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വാങ്ങിയത് ബ്രീഡിംഗ് പെയേഴ്സിനെ അല്ല കേട്ടോ നമ്മൾ വാങ്ങിയത്, കുട്ടികളെയാണ് വാങ്ങിയത്. ഒരു 4 മാസമൊക്കെ ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ വാങ്ങിയത്. DNA നോക്കിയതിന് ശേഷം തന്നെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരെ കുറച്ച് കാലം നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് അവർ ഇണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മളവർക്ക് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ പ്രാവശ്യമൊക്കെ മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങി. നമ്മൾ ഇവർക്കൊക്കെ ചൈന കേജാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കേജ് ഒന്നാക്കിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ 2 കൂട് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ടാഗ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് നീളത്തിൽ കൂടായി കിട്ടുമല്ലോ. ഇതിപ്പോൾ കുഴപ്പമില്ല, ശരിക്കും കുറച്ച് വലിയ കൂട് വേണം. പക്ഷെ നമ്മളിപ്പോൾ സൗകര്യങ്ങൾ കുറച്ച് പരിമിതമായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റേ ചെറിയ കൂട്ടിൽ നിൽക്കുന്നതിലേറെ ഒന്നുകൂടി സൗകര്യമായിട്ട് ഇവർക്ക് പറക്കാൻ കഴിയുന്നുണ്ട്. ഇതിലിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പല കളർ ഒന്നിച്ചിങ്ങനെ കിടക്കുമ്പോൾ പറന്ന് കിടക്കണമൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇവർക്ക് ഫുഡ് പാരൻസിന് കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കായിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കമൻസിൽ പറയാം കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഏതെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ. പിന്നെ ഇത് നമ്മുടെ പീച്ചിൻ്റെ കുട്ടികളാണ് കേട്ടോ. പീച്ചിലിപ്പോൾ നമുക്ക് ടോട്ടലി 8 കുട്ടികളാണുള്ളത്. അപ്പോൾ ഇതിൽ 4 കുട്ടികളാണുള്ളത്. 5 കുട്ടികൾ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തു കൂടിയിട്ട് ഒന്നിൻ്റെ തലയിൽ ഇങ്ങനെ മുറിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇവരെന്നെ പരസ്പരം കൊത്തിയിട്ട് ഏറ്റവും ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ തലഭാഗത്ത് ഇങ്ങനെ മുറിയായതുകൊണ്ട് അതിനെ മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മൾ വേറൊരു കൂട്ടിൽ അതിനെ മാത്രം ഒറ്റക്കാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതും പീച്ചിൻ്റെ കുട്ടികൾ തന്നെയാണ്. അത് ആദ്യം ഉണ്ടായ കുട്ടികളാണ്. പിന്നെ ഉണ്ടായ കുട്ടികളാണ് അപ്പുറത്തുള്ള 5 ഇത് ഫസ്റ്റിലുണ്ടായത്. ഇതാണ് നമ്മുടെ പീച്ചിൽ പാരൻസ് കേട്ടോ. അപ്പോൾ ഇവരാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ജോഡി. അപ്പോൾ ഇവരെ വളർത്തിയതിന് ശേഷമാണ് നമുക്ക് കുറച്ചൊരു കോൺഫിഡൻ്റ് ആയത് നമ്മൾ മറ്റുള്ളവരൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം വാങ്ങിയിട്ടുള്ള ജോഡി. പിന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെയൊക്കെ ബ്രീഡിംഗ് ബോക്സ് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2-3 പ്രാവശ്യം മുട്ട വിരിഞ്ഞിറങ്ങിയതല്ല. പിന്നെ ഇപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെന്ന് കരുതി നമ്മൾ കൂട് തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലതിൻ്റെയൊക്കെ കൂട് നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ കുട്ടികൾ എടുക്കുന്നതിന് മുന്നേ തന്നെ പിന്നെയും മുട്ട ഇട്ടു. അപ്പോൾ അത് വിരിഞ്ഞിറങ്ങോളം അങ്ങനെ തന്നെ വെച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ വീണ്ടും മുട്ട ഇട്ടിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ 5 മുട്ടയാണുള്ളത്. അത് നമ്മൾ നോക്കിയതാണ് കേട്ടോ, റിസൾട്ട് ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, റിസൾട്ടൊക്കെ ഉള്ള മുട്ട തന്നെയാണ്. അടിച്ചു നോക്കാം. ഇതിൻ്റെ പാരൻസ് ഇത് ലൂട്ടിനോ ഫിഷറിൻ്റെ ആണ് കേട്ടോ. ലൂട്ടിനോ ഫിഷറാണ്. അപ്പോൾ ഇവരെ കുട്ടികളുണ്ട്. നമ്മൾ മറ്റേ കൂട്ടിൽ കണ്ടില്ലേ, ചെറിയ കുട്ടികളെയൊക്കെ ഒന്നിച്ചിട്ട് കൂട്ടിൽ ഇവരുടെ കുട്ടികളുണ്ട്. പിന്നെ ഇത് ഗ്രീൻ ഫിഷർ ഓപ്ലൈനാണ്. ഓപ്ലൈനിൽ നമുക്ക് 3 കുട്ടികളാണ് കേട്ടോ ആദ്യത്തെ റൗണ്ടിൽ വിരിഞ്ഞിറങ്ങിയത്. ഇതിപ്പോൾ അടുത്തതിലിപ്പോൾ 5 മുട്ടയാണുള്ളത്. പിന്നുള്ളത് വയലറ്റ് ഫിഷറാണ്. വയലറ്റ് ഫിഷറിലും മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. അതിലിപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കുള്ള ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതിലിപ്പോൾ ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇതിപ്പോഴാണ് കാണുന്നത്. അപ്പം നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. സോ താങ്ക് യു.